Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Krishna Hare Krishna. Hare Krishna. Hare Krishna. Rama, Hare Hare, Hare Krishna, Hare Krishna. Hare Krishna മാതാജി. Hare Krishna. കൃഷ്ണ രാവിലെ കാണും. Hare Krishna. Hare Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സോറി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna Mataji. Hare Krishna Pranam Mataji. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വീഡിയോ ഓൺ ആക്കുന്നില്ല, നെറ്റ് ഓക്കെ അല്ല. എന്തെങ്കിലും വോയിസ് പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് ചെയ്യാം. മൊബൈലിൽ നോക്കിയിട്ട് ചെയ്യാം. ഇന്ന് നമ്മള് 15ഉം 16ഉം അല്ല എടുക്കേണ്ടത് മന്ത്രം. അതെ മാതാജി, 15, 16. നമ്മള് ഇപ്പൊ എത്രയൊക്കെ പഠിച്ചു? 9, 10, 11, 12, 13, 14 2 ഗ്രൂപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ മന്ത്രം? അതെ മാതാജി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി, രാസ്ലീല മാതാജി, ലിങ്ക് മാറിയുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ലീവ് ചെയ്തു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഇന്നലെ പഠിച്ചത്, ഇപ്പൊ നമ്മൾ 6 മന്ത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മൾ ആദ്യത്തെ 3 മന്ത്രം നമ്മൾ പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു അല്ലെ. അറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യത്തെ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം, രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. രണ്ടാമത്തേല് പറഞ്ഞു വിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനം, മറ്റേത് അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനം. രണ്ടിനും 2 ഫലമാണെന്ന് നമ്മൾ കണ്ടു. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു രണ്ടും അറിയണം, ഭൗതിക ജ്ഞാനവും അറിയണം, ആത്മീയ ജ്ഞാനവും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ, അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ ആദ്യത്തെ 3 മന്ത്രം അറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി. പിന്നത്തെ 3 മന്ത്രം എന്തിന്റെ അടിസ്ഥാനത്തിലാണോ? ആരാധനയുടെ അടിസ്ഥാനത്തിൽ അല്ലെ. അതും ഇതേപോലെ തന്നെയാണ്. എന്താണ്? പരമസത്യത്തിന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും. ദേവന്മാരെ ആരാധിക്കുന്നവർ അന്ധകാരത്തിൽ പോകും, ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് ആദ്യത്തെ മന്ത്രത്തിൽ കണ്ടത്. പിന്നത്തേല് നമ്മൾ പറഞ്ഞത് പരമസത്യം എന്നാണ് ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്ന് നമ്മൾ കണ്ടു. മൂന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ, അതായത് ആത്മീയ ലോകവും ഭൗതിക ലോകവും മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മീയ ലോകത്തിലേക്ക് പോകണമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് നമ്മള് ആദ്യത്തെ 6 മന്ത്രം അല്ലെ, 9, 10, 11, 12, 13, 14 കണ്ടത്. ഇനി 15ഉം 16ഉം. 15ഉം 16ഉം മന്ത്രം പ്രാർത്ഥനയാണ്. ഇനി
ഇനി എന്താണ്? പ്രാർത്ഥനയാണ് 15ഉം 16. അതായത് സ്വയംഭൂ മനു മനു കേട്ടിട്ടില്ലേ? 14 മനുക്കള്. അതില് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ്. ആരോടാണ്? ഭഗവാന്റെ യജ്ഞാവതാരത്തോട്. ഭഗവാന്റെ ഒരു അവതാരം ഉണ്ടായിരുന്നു അല്ലെ? യജ്ഞാവതാരം. നമ്മള് ഭാഗവതത്തിലെ അവതാരം പഠിച്ചപ്പോ ഓർമ്മയില്ലേ കേട്ടിട്ടുള്ളത്? യജ്ഞാവതാരമായിട്ട് ഭഗവാൻ അവതരിച്ചത് എല്ലാത്തിനും യജ്ഞം ഭഗവാനാണെന്ന് പറയുന്നു അല്ലെ? ഭാഗവതത്തിൽ. യജ്ഞാവതാരമായിട്ട് ഭഗവാൻ വരുന്നുണ്ട് അല്ലെ? ആ യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ് 15ാമത്തെ 16ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഒരു മന്ത്രത്തിൽ 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ? പരമസത്യത്തിന്റെ 3 ഭാവം എന്ന് പറഞ്ഞത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അങ്ങനെയാണ്. അപ്പൊ ഏറ്റവും ഫ്രണ്ടിൽ നമുക്ക് എന്താ കാണുന്നത്? ബ്രഹ്മം. അതായത് ഭഗവാന്റെ ആ ജ്യോതിസാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചും കൂടി ക്ഷമയോടെ നമ്മൾ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പരമാത്മാവിനെ കാണാം. പിന്നെ നമ്മൾ ക്ഷമയോടെ ഇരുന്ന് കഴിഞ്ഞാലാണ് ഭഗവാനെ കാണാൻ സാധിക്കുന്നത് അല്ലെ? ആദ്യം നമ്മൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എന്താ? നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ? സീരിയലിലും സിനിമയിലൊക്കെ ഇങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോ ആദ്യം തന്നെ ഒരു പ്രകാശം വന്ന് സ്റ്റാർ പോലെ വന്ന് ഇങ്ങനെ നിൽക്കും അല്ലെ? ആദ്യം നമുക്കൊരു പ്രകാശമാണ് കാണുന്നത്. പിന്നെയാണ് ആ പ്രകാശത്തിൽ നിന്ന് ഒരു രൂപം തെളിഞ്ഞു വരുന്നത്. ആണല്ലോ? അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? ദേവന്മാരൊക്കെ പ്രത്യക്ഷപ്പെടുന്നൊക്കെ സിനിമയില് മറ്റേ എന്താണ് മഹാഭാരതവും രാമായണമൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് അല്ലെ? നമ്മള് അങ്ങനെ തന്നെ നമ്മൾ കൺസെപ്റ്റ് ചിന്തിക്കുക. നമ്മൾ ഫസ്റ്റ് ഭഗവാന്റെ ആ ബ്രഹ്മത്തെയാണ് നമ്മൾ കാണുന്നത്. പരമസത്യത്തിന്റെ ആദ്യത്തെ ഭാവം ബ്രഹ്മം. പിന്നെ നമ്മൾ സൂക്ഷിക്കുമ്പോഴാണ് അതില് പരമാത്മാവിനെ കാണുന്നതും പിന്നെ ഭഗവാനായിട്ട് കാണുന്നതൊക്കെ നമ്മള്. അപ്പോ സ്വയംഭൂ മനു ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ്? ആ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രകാശം മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ മുഖം ദർശനയോഗ്യമാക്കിയാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് 15ാമത്തെ മന്ത്രത്തില്. എല്ലാ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. സ്വയംഭൂ മനു യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആ ഭഗവാൻ ഏത് മാറ്റിയിട്ടാണ്? നമ്മുടെ എന്താണ് ഇതിന് പറയുന്നത്? കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപൂരം. അതായത് ബ്രഹ്മജ്യോതി മാറ്റി ആ മുഖം ദർശനയോഗ്യമാക്കിയാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് മുഖം ദർശനയോഗ്യമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് 15ാമത്തെ മന്ത്രം. മനസ്സിലായോ? 15ാമത്തെ മന്ത്രം അതായത് ആ ബ്രഹ്മം എന്ന് വെച്ചാൽ പ്രകാശം. ആ പ്രകാശം മാറ്റിയിട്ട് ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപൂരം മാറ്റി മുഖം ദർശനയോഗ്യമാക്കിയാലും ആ ഭക്തന് ഭഗവാന്റെ മുഖം ദർശിക്കാൻ സാധിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ 15ാമത്തെ പ്രാർത്ഥന? കിട്ടിയല്ലോ? ഓക്കെ ആയി. ഇനി 16ാമത്തെ മന്ത്രത്തില് മുഖത്തിന് പകരം രൂപം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. 15ല് നമ്മൾ പറഞ്ഞു പ്രഭാപൂരം മാറ്റിയിട്ട് മുഖം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നു. 16ാമത്തെ മന്ത്രത്തില് മുഖത്തിന് പകരം എന്താണ്? ആ പ്രഭാപൂരം മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് 16ാമത്തെ മന്ത്രം. നമുക്ക് ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. മന്ത്രം 15. ഹിരൺമയേന പാത്രേണ സത്യശാപി ഹിതം മുഖം തത്വം പൂഷം അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യശാപി ഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസാപി ഹിതം മുഖം തത്വം പൂഷണപാവൃണു സത്യധർമായ ദൃഷ്ടയേ. എന്താ 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ,
അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ മുഖം കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ അങ്ങയുടെ മുഖം എങ്ങനെയാണ്? മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെ? എന്തുകൊണ്ട്? ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്ന് ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടെ. മനസ്സിലായല്ലോ അല്ലെ? അതിപ്പോ എല്ലാവർക്കും ഭഗവത്ഗീത 14:27 തന്റെ വ്യക്തിരൂപത്തിൽ നിന്നും നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപുരത്തെ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഇപ്രകാരം വിവരിക്കുന്നു. ബ്രാഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിങ്ങനെയാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ. അപ്പൊ നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇതാണ് അതെന്താ പറയുന്നത്? ഇതിന്റെയൊക്കെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ഒരു തുടക്കക്കാരന് വളരെ സുഗമമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ബ്രഹ്മഭാവം. കുറെ കൂടി പുരോഗമിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? കൈവരിച്ചു കഴിഞ്ഞാൽ പരമാത്മാ സാക്ഷാത്കാരം നേടാൻ സാധിക്കും. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ആത്യന്തികമായിട്ടുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. മത്താപരതരം നാന്യാത് എന്ന് ഭഗവത് ഗീതാ വചനത്തിൽ 7:7 കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. അപ്പൊ കൃഷ്ണൻ തന്നെയാണ് എന്തിന്റെ ഉറവിടം? ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായിട്ടുള്ള പരമാത്മാവിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത 10:42 ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നു. അഥവാ ബഹുനൈ തേന കിംജ്ഞാതേന തവ അർജുന വിഷ്ടപ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. പറയാണ്, അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടത്? കാരണം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തില് വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രുതി മന്ത്രത്തിലെ പൂഷൻ അല്ലെങ്കിൽ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. കാരണം എന്താ പറഞ്ഞത്? ഭഗവാൻ ആരാണ്? പൂഷൻ ആണെന്ന് പറഞ്ഞത്. കാരണം എല്ലാത്തിന്റെയും ആത്യന്തികമായിട്ടുള്ള പരിപാലകൻ, എല്ലാത്തിന്റെയും ഉറവിടം ആരാണ്? എല്ലാത്തിന്റെയും സൃഷ്ടിയും സ്ഥിതിയും പരിപാലനം എല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആത്യന്തികമായ ഉറവിടം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പരിപാലകനായതുകൊണ്ട് പൂഷൻ എന്ന് പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയാനന്ദത്തിൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ്? സദാ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിൽ നിറഞ്ഞിരിക്കുന്നവനാണ് ഭഗവാൻ. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയാനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങിയിട്ട് എല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയാനന്ദത്തിലാണ് ഭഗവാൻ മുഴുകിക്കൊണ്ടിരുന്നത്. ഭഗവാന്റെ ലീലകൾ മുഴുവൻ, ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. പിന്നെ അഘാസുരൻ, ബകാസുരൻ, പ്രലംഭാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കാൻ പറഞ്ഞത് ഭഗവാനെ സംബന്ധിച്ചൊരു വിനോദം മാത്രമായിരുന്നു. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു. അപ്പൊ വൃന്ദാവന ഗ്രാമത്തില് സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ഭഗവാൻ എന്താണ്? ആനന്ദിച്ച് കഴിച്ചുകൂട്ടി. മാത്രമല്ല ഭഗവാൻ എന്താണ്? നവനീത ചോരൻ, വെണ്ണ മോഷ്ടിക്കുക എന്ന കുസൃതിയിലും ഭഗവാൻ ക്രീഡിച്ച് കളിച്ചുകൊണ്ടിരുന്നു.
ഏർപ്പെട്ടുകൊണ്ടിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് ഏറ്റവും അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാൻ വൃന്ദാവനത്തിൽ ഇത്തരം ലീലകളൊക്കെ ചെയ്തത് എന്താണ്? ഭഗവാന്റെ സഹചാരികളെ, കൂടെയുള്ളവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇതെല്ലാം ചെയ്തത്. അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഭഗവാൻ ഇത്തരത്തിലുള്ള ലീലകളെല്ലാം സൃഷ്ടിച്ചത് ഊഹാപോഹക്കാർക്ക് വേണ്ടിയിട്ടും പിന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള ലീലകളൊക്കെ സൃഷ്ടിച്ചത്. അതായത് ഊഹാപോഹക്കാരെയും പിന്നെ അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ, അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ലീലകളെല്ലാം ചെയ്തത്. ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നു, ഇതം സദാം ബ്രഹ്മ സുഖാനുഭൂത്യ ദാസും ഗതാനാം പരദൈവതേന സാകം വിഗ്രഹുകൃത പുണ്യപുഞ്ച. ജ്ഞാനികളാൽ ആനന്ദമയനായ അവ്യക്തിഗത ബ്രഹ്മമായിട്ടും, ജ്ഞാനികൾക്കാരാണ് അവ്യക്തിഗത ബ്രഹ്മമാണ്, ഭക്തന്മാർക്ക് പരമപുരുഷനായിട്ടും ലൗകിക ജനങ്ങളാൽ സാധാരണ മനുഷ്യനായിട്ടും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാർക്കൊക്കെ കേളിയാടുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുറേ ജന്മങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാന്റെ ഒപ്പം കളിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നത്? ഇടയ ബാലകന്മാർക്ക് സാധിക്കുന്നത്. അത് കുറേ ജന്മത്തിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ട് ഭഗവാന്റെ കൂട്ടുകാരായിട്ട് ഭഗവാന്റെ ഒപ്പം കളിക്കാൻ അവസരം കിട്ടാണ്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടുന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എന്ന ചോദ്യം ഉദിക്കാം. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? വൃന്ദാവനം വിട്ടു പോകുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഇത്തരത്തില് ഭഗവാൻ വൃന്ദാവനം വിട്ടു പോകുന്നില്ലെങ്കിൽ ഭഗവാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ സൃഷ്ടിയും സ്ഥിതിയും സംഹാരമൊക്കെ നടത്തുന്നതെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരുന്നുണ്ടാകും. അപ്പൊ എങ്ങനെയാണ് ആരാണ് ചെയ്യുന്നത്? അതൊക്കെ ഭഗവാന്റെ ഏത് അവതാരാണ് ചെയ്യുന്നത്? പുരുഷാവതാരത്തിലെ ഏത് വിഷ്ണുവാണ് സൃഷ്ടി സ്ഥിതി ഭൗതിക ലോകത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ഹരേ കൃഷ്ണ. ക്ഷീരോദകശായി വിഷ്ണു അല്ലെ? പുരുഷാവതാരത്തില് ക്ഷീരോദകശായി വിഷ്ണു ആണ് ഇതിനൊക്കെ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ വിഷ്ണു ആണ് ഇതെല്ലാം ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. ഭൗതിക സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പൊ ഭൗതിക സൃഷ്ടിയില് സൃഷ്ടി സ്ഥിതി സംഹാരം ഇതില് യാതൊന്നും ഭഗവാന് ചെയ്യാനില്ലെങ്കിലും ഭഗവാൻ പരമാത്മാവ് എന്ന നിലയില് ആ പരമാത്മാവിന്റെ ആവിഷ്കാരത്തിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം തന്നെ ചെയ്തു പോകുന്നത്. ഓരോരോ ജീവസത്തയും ആത്മാവ്, അതായത് ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ എല്ലാ ജീവസത്തയും എന്താണ്? ആത്മാവ് എന്നറിയപ്പെടുന്നു. അതേപോലെ തന്നെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്നും പറയുന്നു. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? അവ്യക്തിഗത ബ്രഹ്മവാദികള് ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുക. അപ്പൊ അവര് എന്തിനു മാത്രമാണെന്നുള്ളൂ? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ ആ പ്രഭാപൂരത്തില് അന്താളിച്ചു നിൽക്കാണ് ആര്? അവ്യക്തിഗതവാദികള്. കാരണം അവര് ഭഗവാന്റെ രൂപത്തെയല്ല കാണുന്നത്, അവര് ഭഗവാനെ പ്രകാശ രൂപത്തിലാണ് കാണുന്നത്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അന്വർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒരാൾക്ക് ആ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്ത് വേണം? ആ 24 ഭൗതിക ഘടകങ്ങള് ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, പിന്നെന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ? 24 ഘടകങ്ങള്. ആ 24 ഘടകങ്ങളെ അതിവർത്തിച്ചിട്ട് ചെന്നാൽ മാത്രമേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധിക്കുള്ളൂ. അപ്പൊ ഈ ഹിരൺമയ പാത്രത്തെ നീക്കാനായിട്ട്, ഈ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപുരത്തെ നീക്കിയാൽ മാത്രമാണ് ആ നിരപേക്ഷ സത്യത്തിന്റെ സാക്ഷാത്കാരം സാധിക്കുന്നുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണുമൂർത്തികളാണ്. മഹാവിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു.
പരമാത്മാവ് എന്ന ഭാവം ക്ഷീരോദകശായി വിഷ്ണു ആണ് ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. അപ്പൊ വിഷ്ണു തത്വം എന്നറിയപ്പെടുന്നത്, പരമാത്മാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിലെ 3 അതിദേവതകളിലെ വിഷ്ണുവും ആര് തന്നെയാണ്? ഈ പറഞ്ഞ പരമാത്മാവായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ്. കാരണ സമുദ്രത്തിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണു ആണ് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. കാരണ സമുദ്രത്തിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണു ആണ്. സർവ പ്രപഞ്ചങ്ങളുടെയും സ്രഷ്ടാവ് ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്നു. അപ്പൊ ഗർഭോദകശായി വിഷ്ണു എന്താ ചെയ്യണത്? ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാം ഉൾപ്പോകുന്നതാണ് ആര്? ഗർഭോദകശായി വിഷ്ണു. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിതയും ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നു. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടി കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കമലമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇവിടെ എന്താ പറഞ്ഞ? യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കമല അനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അതായത് ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന ശക്തികളാണ്. അപ്പൊ ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളില് എണ്ണമറ്റ ഗ്രഹങ്ങൾ ഉണ്ടാവും. ആ പ്രപഞ്ചഘടനാപരമായിട്ട് ഇത് ഓരോന്നും എങ്ങനെയാണ്? മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ഓരോ ഗ്രഹങ്ങളും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ഞാൻ ആരാധിക്കുന്ന ആരാണ്? പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഈ രശ്മികളെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നതാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അല്ലെ. മുണ്ടകോപനിഷത്തില് 2:10-12 നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത്സൃഭം ജ്യോതിഷാം തത്താത്മാവിദോ വിദുഹു ന തത്ര സൂര്യഭാതി തത്ര സൂര്യോപാധി ന ചാന്ദ്രതാരകം നേമാ വിദ്യുത്തോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവം ഇദം വിഭാതി ബ്രഹ്മൈവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പാശ്ചാത് ബ്രഹ്മ ദക്ഷിണതശ്ചോത്തരേണ അതശ്ചോർത്ഥം ച പ്രസൃഷ്ട ബ്രഹ്മേ വേദം വിശ്വമിദം വരിഷ്ഠം. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായ ബ്രഹ്മജ്യോതിസ്. അപ്പൊ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും എങ്ങനെയാണ്? ഭൗതിക മാലിന്യങ്ങൾക്കെല്ലാം അപ്പുറത്താണ്, ഭൗതികമായിട്ടുള്ള ആവരണത്തിന് അപ്പുറത്തുള്ള ഈ ആത്മീയ വ്യോമത്തിലാണ് ബ്രഹ്മജ്യോതിസ്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി തുടങ്ങി ഇവയുടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇവിടെ എന്തിന്റെ ആവശ്യമില്ല? സൂര്യന്റെ, ചന്ദ്രന്റെ, വൈദ്യുതിയുടെ ഒന്നും ആവശ്യമില്ല. പരബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ പരബ്രഹ്മ ജ്യോതിസ് എങ്ങനെയാണ്? ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നു. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. അപ്പൊ ബ്രഹ്മത്തിന്റെ മൂലകാരണം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് എന്ത്? വിശിഷ്ടമായ ജ്ഞാനം എന്ന് പറയുന്നത്. ശരിയായ അറിവ് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്. അതാരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത 6:47 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ജ്ഞാനികൾ, പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവർ യോഗികൾ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് താരതമ്യ പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ് ആര്? ജ്ഞാനികള്, പരമാത്മാഭാവത്തെ ആരാധിക്കുന്നവര് യോഗികള്, ഭഗവാൻ ആരാധിക്കുന്നത് ഭക്തന്മാര്. ഇങ്ങനെ 3 തരത്തിലുള്ള ഉപാസകന്മാരുണ്ടെന്ന് പറയാണ്. ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അപ്പൊ ഫലേച്ഛ കർമ്മം ചെയ്യുന്നവരെക്കാൾ ശ്രേഷ്ഠനാണ് ആര്? ജ്ഞാനി എന്ന് പറയുന്നത്. അത് കർമ്മികളെക്കാൾ ശ്രേഷ്ഠരാണ്
ജ്ഞാനി. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് യോഗി. യോഗികളിൽ വെച്ച് തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പ്രേമ പുരസ്സരം